ശ്രീഗുരും വൈഷ്ണവാംശ ശ്രീരൂപം സാഗ്രജാതം സഗണരഘുനാഥാന്വിതം താം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം ശ്രീകൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാ കൃഷ്ണപാദാൻ സഗണലളിത ശ്രീവിശാഖാനിധം ഹേ കൃഷ്ണ കരുണാ സിന്ധു ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാന്ത രാധാകാന്ത കാഞ്ചന ഗൗരാംഗി രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ പാഞ്ചാകൽപതരൂപ്യശ്ച കൃപാ സിന്ധുഭ്യ ഏവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ജയപതാക സ്വാമി ഇതി നാമിനി നമ ആചാര്യപാദായ നിതായ കൃപപ്രദായിനെ ഗൗരഗദാദാമദായ നഗരഗ്രാമധാരിണി നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമി ഇതി നാമിനി നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശധാരിണേ ജയോ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭോ നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. നമ്മൾ തുടങ്ങാൻ പോകുന്നത് അതിൽ 10ാമത്തെ അധ്യായമാണ് ഭഗവത്ഗീതയുടെ വിഭൂതി യോഗം എന്ന് പറയും. വിഭൂതി യോഗം എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ വിഭൂതികളെ കുറിച്ച് പറയുന്നതാണ്. എന്താണ് ഭഗവാന്റെ വിഭൂതികൾ? അപ്പൊ നമ്മൾ പറഞ്ഞൂലെ ഇതിനു മുമ്പത്തെ അധ്യായങ്ങളിൽ ഭക്തി യോഗത്തില് നമ്മൾ എന്താണ് പഠിച്ചത്? ഇതില് ഭഗവാനെ കുറിച്ച് പറഞ്ഞു, എങ്ങനെയാണ് ഭഗവാന്റെ അടുത്ത് എത്തേണ്ടത് എന്ന് പറഞ്ഞു. പിന്നെ മരണസമയത്ത് നമ്മൾ എന്ത് ചെയ്യണം എന്നുള്ളത് പറഞ്ഞു അല്ലെ. മരണസമയത്ത് എങ്ങനെ പ്രാർത്ഥിച്ചാലാണ് ഭഗവാന്റെ അടുത്ത് എത്താൻ പറ്റുക, ഭഗവാനെ തന്നെ ആലോചിക്കണം എന്ന് പറഞ്ഞു. പിന്നെ കഴിഞ്ഞ അധ്യായത്തിൽ എന്താണ് പറഞ്ഞത്? നമ്മള് എങ്ങനെ ഭഗവാനിലേക്ക് എത്താം എന്നുള്ളതാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നിരുന്നത്. അപ്പൊ അതിനെന്താ പറഞ്ഞത്? അനന്യാ ചിന്തയന്തോമാം എന്നാണ് പറഞ്ഞത്. വേറെ ഒരു ചിന്തയും കൂടാതെ ഭഗവാനെ പ്രാർത്ഥിക്കുക, ഭഗവാന്റെ അടുത്തേക്ക് പോകാനായിട്ട് ഭഗവാന്റെ നാമങ്ങൾ ചെല്ലുക. ഇതൊക്കെയാണ് നമ്മൾ കഴിഞ്ഞ അധ്യായത്തിൽ പഠിച്ചത് അല്ലെ. ഇനി ഈ അധ്യായത്തില് വരുന്നതാണ്, ഇനി ഇതില് 10ാമത്തെ അധ്യായത്തില് ഭഗവാന്റെ വിഭൂതികളെ കുറിച്ചിട്ടാണ് പറയുന്നത്. പ്രത്യേക കഴിവുകൾ, നമ്മൾക്ക് അമാനുഷികമായിട്ട് നമ്മൾ തോന്നുന്ന ഭഗവാന്റെ ആ കഴിവുകൾ ഉണ്ടല്ലോ, അതിനെ കുറിച്ചൊക്കെയാണ് വിഭൂതി യോഗത്തില് നമ്മൾ പഠിച്ചത്. അപ്പൊ ഇവിടെ നോക്കൂ, ഇവിടെ 84 ലക്ഷം ജീവവർഗങ്ങളെ കാണുന്നുണ്ടല്ലേ, ഇതെല്ലാം ഭഗവാൻ സൃഷ്ടിച്ചതാണ്. അപ്പോ അതുപോലെ തന്നെ നാരദരെ കാണുന്നുണ്ട്. ഭഗവാന്റെ കഴിവുകളെ കുറിച്ച്, വിഭൂതികളെ കുറിച്ച് നമ്മൾക്ക് മനസ്സിലാക്കാനായിട്ട് വളരെ ബുദ്ധിമുട്ടാണ്. കാരണം ഭഗവാൻ പറഞ്ഞു തരികയാണ്. അപ്പൊ അതുകൊണ്ട് നമ്മളുടെ എന്താണ് ഈ 3 ത്രിഗുണങ്ങളിലെ ബാധിച്ച ഇന്ദ്രിയങ്ങൾ കൊണ്ട് ഭഗവാന്റെ അതീന്ദ്രിയ ഗുണങ്ങളെ കുറിച്ച് മനസ്സിലാക്കാനായിട്ട്, വിഭൂതികളെ കുറിച്ച് മനസ്സിലാക്കാനായിട്ട് നമ്മൾക്ക് ബുദ്ധിമുട്ടാണ്. അപ്പൊ ഭഗവാൻ തന്നെയാണല്ലേ, എത്ര അവതാരങ്ങളാണ് ഭഗവാന്റെ നമ്മൾക്ക് അറിയാം. ലീലാവതാരങ്ങൾ നമ്മളിപ്പോഴും ദശാവതാരങ്ങൾ എന്നുള്ള ലെവലില് നമ്മൾ മുമ്പേ തന്നെ നമ്മൾക്ക് അറിയാം അല്ലെ. അത് മത്സ്യാവതാരം, വാമനാവതാരം, കൂർമാവതാരം, അങ്ങനെയൊക്കെ നരസിംഹാവതാരം ഒക്കെ. അതുപോലെ തന്നെ ഒരുപാട് അവതാരങ്ങളുണ്ട് ഭഗവാന്. ശക്തി ആവേശ അവതാരം ഉണ്ട്. നമ്മൾ ഇന്നലെ കാരണോദകസായി വിഷ്ണു, ഗർഭോദകസായി വിഷ്ണു, ക്ഷീരോദകസായി വിഷ്ണു, അവരെ പറ്റിയിട്ടൊക്കെ നമ്മൾ പഠിച്ചു അല്ലെ. ഇന്നലെ പഠിച്ചില്ലേ എങ്ങനെയാണ് ഒരു ഉൽപ്പത്തി ഉണ്ടാകുന്നത്, നമ്മൾ എങ്ങനെയാണ് ജനിക്കുന്നത്, ക്ഷീരോദകസായി എങ്ങനെയാണ് നമ്മുടെ ഉള്ളില് പരമാത്മാവായിട്ട് വരണേ എന്നൊക്കെ നമ്മൾ ഇന്നലെ പറഞ്ഞു അല്ലെ. അപ്പൊ ഇതൊക്കെ ഭഗവാന്റെ അംശങ്ങളായിട്ട്, അതായത് ഭഗവാൻ എക്സ്പാൻഡ് ചെയ്തിട്ടാണ് ഈ ഇത്രയും ജീവജാലങ്ങൾ വരുന്നത് ഭഗവാന്റെ അംശമായിട്ട്. നമ്മൾ ഓരോരുത്തരും നമ്മളുടെ ഒരു പ്രപഞ്ചത്തിലെ കാര്യമാണ് ഈ 84 ലക്ഷം നമ്മൾ പറയുന്നത്. അങ്ങനെ എത്ര പ്രപഞ്ചങ്ങളാണ് നമ്മൾ ഇന്നലെ കണ്ടത് അല്ലെ. കാരണോദകസായി വിഷ്ണുവിന്റെ ശരീരത്തിന്റെ ദ്വാരങ്ങളിൽ നിന്ന് വന്നത് എത്രയോ പ്രപഞ്ചങ്ങളാണുള്ളത്. അപ്പൊ ഓരോ പ്രപഞ്ചത്തിലും ഈ ഭഗവാന്റെ ലീലകൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് വേറെ വേറെ മാതിരി. നമ്മളുടെ പ്രപഞ്ചത്തിലെ ഈ ഭൂവർലോകത്തിലെ കാര്യമാണ് നമ്മൾ ഇപ്പൊ പറയുന്നത്.
അങ്ങനെ എത്രയോ ലോകങ്ങളുണ്ട് അല്ലെ. അതുപോലെ തന്നെ പാതാള ലോകങ്ങളുണ്ട്. മേലെ നമ്മള് വലിയ വലിയ ഗ്രഹങ്ങളും മേലെ ഹയർ പ്ലാനറ്റ്സ് ഉണ്ട് അല്ലെ, നമ്മൾ മേലെ പോണത് പിതൃലോ അങ്ങനെ മഹർലോകം, അങ്ങനത്തെ കുറെ ലോകങ്ങളുണ്ട്. അതിന്റെ ഏറ്റവും മേലെയാണ് ബ്രഹ്മലോകം ഇരിക്കണേന്ന് നമ്മൾ പറഞ്ഞു അല്ലെ. അപ്പൊ അവിടെയൊക്കെ ഭഗവാന്റെ ലീലകൾ ഇതുമാതിരി നടന്നുകൊണ്ടിരിക്കും, നമ്മൾക്ക് അറിയില്ല എന്ന് മാത്രം. അപ്പൊ ഓരോ ലോകത്തിലും വേറെ വേറെ മാതിരി ഭഗവാന്റെ ലീലകള് തുടർന്നുകൊണ്ടേ ഇരിക്കുന്നുണ്ട് എന്നാണ് പറയുന്നത്. അപ്പൊ അങ്ങനെയുള്ള ഭഗവാന്റെ വിഭൂതികളെ കുറിച്ചിട്ടാണ് നമ്മൾ ഈ അധ്യായത്തില് പഠിക്കാൻ പോകുന്നത്. ഇനി ഏകാദശി വ്രതം, നാളെ ഏകാദശിയാണ് കേട്ടോ. അതുകൊണ്ട് എല്ലാവരും ഏകാദശി നോൽക്കണം. എന്തിനാണ് ഏകാദശി നോൽക്കണത്? ഏകാദശി നോൽക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ കഥകളിൽ ഒന്നും പോയിട്ടില്ല എന്നുണ്ടെങ്കിൽ തന്നെ ഏകാദശി എന്ന് പറയുന്നത് പാപപുരുഷനാണ്. പാപപുരുഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാപങ്ങൾ വല്ലാണ്ട് പെരുകുക. അങ്ങനെ വന്നപ്പോ ആക്ച്വലി ഭഗവാൻ ഉറങ്ങിക്കിടക്കുമ്പോൾ ഭഗവാനെ ശല്യപ്പെടുത്താനായിട്ട് വന്നു എന്നാണ് പറയുന്നത് പാപപുരുഷൻ. അപ്പോ ആ സമയത്ത് ഭഗവാന്റെ 11 ഇന്ദ്രിയങ്ങളിൽ കൂടി നമ്മളുടെ 5 ഇന്ദ്രിയങ്ങളുണ്ട് അല്ലെ, ജ്ഞാനേന്ദ്രിയങ്ങളുണ്ട്, 5 കർമ്മേന്ദ്രിയങ്ങളുണ്ട്, കർമ്മങ്ങൾ ചെയ്യാനുള്ള ഇന്ദ്രിയങ്ങളുണ്ട്, അത് കഴിഞ്ഞ് മനസ്സ്, അങ്ങനെ 11 ഇന്ദ്രിയങ്ങളുണ്ട്. അപ്പൊ ഭഗവാന്റെ 11 ഇന്ദ്രിയങ്ങളിൽ നിന്നും ചേർന്ന് ഒരു സ്ത്രീ, അതീവ സുന്ദരിയായിട്ടുള്ള ഒരു സ്ത്രീ ഉണ്ടായി എന്നാണ് പറയുന്നത്. അതാണ് ഏകാദശി എന്ന് പറയുന്നത്. അപ്പൊ ആ ഏകാദശി അപ്പൊ എങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ പാപപുരുഷൻ എങ്ങനെയായിരുന്നു എന്നുണ്ടെങ്കിൽ അവര് ഒരു വരം വാങ്ങിയിരുന്നു. എന്തെന്ന്, ഒരു ആണുങ്ങളായിട്ടുള്ള ആരും അവരെ കൊല്ലാനായിട്ട് സാധിക്കില്ല, പുരുഷന്മാരായിട്ടുള്ള ആരും കൊല്ലാൻ സാധിക്കില്ല എന്നുള്ളത് വരം വാങ്ങിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഏകാദശി എന്നുള്ള ഒരു സ്ത്രീ ആയിട്ട് ജനിച്ചത്. അപ്പൊ ആ സ്ത്രീ കണ്ടപ്പോ അതീവ സുന്ദരിയാണല്ലേ. അപ്പോ ഇവർക്ക് ഈ പാപപുരുഷൻ അതീവ അട്രാക്ഷൻ വരും ഈ ഏകാദശി എന്ന് പറഞ്ഞ ആ യുവതിയുടെ അടുത്ത്. അവർ എന്നെ കല്യാണം കഴിക്കാൻ പറയാണ്. അപ്പൊ ഏകാദശി പറയും, ഞാൻ കല്യാണം കഴിക്കാം, പക്ഷെ അതിനു മുമ്പ് ഒരു കണ്ടീഷൻ ഉണ്ട്, യുദ്ധം ചെയ്ത് എന്നെ തോൽപ്പിക്കണം, അങ്ങനെയാണെങ്കിൽ മാത്രമാണ് കല്യാണം കഴിക്കാൻ പറ്റുള്ളൂ എന്ന്. എന്നൊരു യുദ്ധം നടക്കുകയാണ്. അപ്പോ എങ്ങനെയെങ്കിലും കല്യാണം കഴിച്ചാൽ മതി എന്നുള്ള ഒരു ആഗ്രഹം കൊണ്ട് സമ്മതിക്കും. എന്നിട്ട് അങ്ങനെ കൊല്ലാണ് ഈ പാപപുരുഷൻ. അപ്പൊ ഏകാദശി ദിവസം അപ്പൊ ആ ദേവിക്ക് തോൽപ്പിക്കും, ഈ പാപപുരുഷനെ തോൽപ്പിക്കൂലോ. അപ്പൊ ഈ പാപപുരുഷൻ എന്നിട്ട് വിഷ്ണു ഭഗവാനോട് യാചിക്കാണ്, എനിക്ക് എവിടെയെങ്കിലും ഇരിക്കാനുള്ള സ്ഥലം വേണമെന്ന്. അപ്പൊ ഏകാദശി എന്ന് പറയുന്നത് നമ്മളുടെ എന്താ പറയാ, പൗർണമി അമാവാസി എന്നൊക്കെ പറയുമല്ലോ, അത് കഴിഞ്ഞിട്ട് 11ാം ദിവസം വരുന്ന ദിവസമാണ്. അപ്പൊ ഈ 11ാം ദിവസമാണ് ഈ ഏകാദശി വരുന്നത്. 2 ഏകാദശി വരും, ഒന്ന് അമാവാസി കഴിഞ്ഞിട്ടുള്ളത്, ഒന്ന് പൗർണമി കഴിഞ്ഞിട്ടുള്ളത്, അങ്ങനെ. അപ്പൊ ആ 2 ഏകാദശി ദിവസങ്ങളിലും ഈ പാപപുരുഷന്റെ അടുത്ത് എന്ത് പറയും, എവിടെ അന്നാണ് ഏകാദശി പ്രത്യക്ഷപ്പെടുന്നത്. അപ്പൊ ആ ദിവസം രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ഗ്രെയിൻസില്, ധാന്യങ്ങളിൽ ഒളിച്ചോളാൻ പറയും. അതുകൊണ്ടാണ് നമ്മളോട് ധാന്യങ്ങൾ കഴിക്കാൻ പാടില്ല എന്ന് പറയുന്നത് ഏകാദശി. ഇതാണ് കഥ കേട്ടോ. പക്ഷെ യഥാർത്ഥത്തില് ഏകാദശിയുടെ ഇതെന്ന് പറയുന്നത് ഉപവാസ് എന്നാണ് പറയുക. ഉപവാസം ചെയ്യുക, നമ്മൾ ഭക്ഷണം കഴിക്കാണ്ടിരിക്കുക. ഉപവാസം എന്ന് പറഞ്ഞാൽ ഭക്ഷണം കഴിക്കാണ്ടിരിക്കുക എന്നുള്ളതല്ല അതിന്റെ അർത്ഥം, ഭഗവാന്റെ അടുത്തിരിക്കുക എന്നുള്ളതാണ്. അടുത്തിരിക്കുക എന്നുള്ളതാണ് ഉപവാസം എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം. ഭഗവാന്റെ അടുത്തിരിക്കുക എന്നത് എങ്ങനെയാ നമ്മൾ ഇരിക്കുക? അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനത്തെ ഒരു ചിട്ട നമ്മൾ വരുത്തിക്കണത്. ഭക്ഷണമൊക്കെ കുറച്ച്, അപ്പൊ ഭക്ഷണം പാകം ചെയ്യാനായിട്ട് എത്ര സമയമാണ് നമ്മൾ ചെലവാക്കണത് അല്ലെ ഒരു വീട്ടില് നമ്മള്. അപ്പൊ അതെല്ലാം കുറച്ച് ഭക്ഷണം കുറച്ച് ഭഗവാന്റെ നാമങ്ങൾ കൂടുതൽ ചൊല്ലുക. അന്ന് ഭഗവാന്റെ നാമങ്ങൾ ചെല്ലുമ്പോൾ അതിന് 1000 മടങ്ങ് 10,000 മടങ്ങ് ഫലം കൂടുതലാണ് എന്നാണ് പറയുന്നത് ഓരോ നാമം ചെല്ലുമ്പോഴും. അപ്പൊ നാളെ നാമം ചെല്ലാൻ തുടങ്ങിയിട്ടുള്ള ആൾക്കാര് കുറച്ച് കൂടുതൽ നാമം ജപിക്കുക. അതുപോലെ ഏകാദശി വ്രതം എടുക്കുക. അപ്പൊ നമ്മൾക്ക് ഈ എന്താ പറയാ, ഓരോ സ്ഥലത്ത് ഓരോ തരത്തിലായിരിക്കും പറയുക. കപ്പ എന്നൊക്കെ പറയുമല്ലോ, കൊള്ളിക്കിഴങ്ങ്, ഞങ്ങളുടെ നാട്ടിലൊക്കെ അങ്ങനെ പറയും. ആ കിഴങ്ങ് നമ്മൾക്ക് ഉപയോഗിക്കാം. അതുപോലെ തന്നെ ഈ ധാന്യവർഗ്ഗങ്ങളിൽ ചാമ അരി നമ്മൾക്ക് ഉപയോഗിക്കാം. അങ്ങനെ അതുപോലെ വെജിറ്റബിൾസ് ആൻഡ് നട്ട്സ് ഇതൊക്കെ ഉപയോഗിക്കാം. ഉപവാസം ഫാസ്റ്റ് ചെയ്യാൻ പറ്റാത്ത ആൾക്കാർക്ക് അല്ലാന്നുണ്ടെങ്കിൽ ജലം മാത്രം കഴിച്ചുകൊണ്ട് നമുക്ക് ഫാസ്റ്റ് ചെയ്യാം, അല്ലെങ്കിൽ ഫ്രൂട്ട്സ് മാത്രം, അല്ലെങ്കിൽ ഇത് വെജിറ്റബിൾസ് മാത്രം എടുത്തിട്ട് ഫാസ്റ്റ് ചെയ്യാം. അപ്പൊ എങ്ങനെയെങ്കിലും ഭഗവാന്റെ നാമങ്ങൾ കൂടുതൽ ചെല്ലാൻ നോക്കുക. വ്രതം എടുക്കാൻ സാധിക്കുന്ന ആൾക്കാര് ഏകാദശിയുടെ നിയമങ്ങൾ ഉണ്ടാവും, നമ്മൾ നെറ്റിലൊക്കെ നോക്കിയാൽ കിട്ടും. അറിയുന്ന ആൾക്കാർ അതുമാതിരി ചെയ്യാം. അല്ലാന്നുണ്ടെങ്കിൽ ഹരേ കൃഷ്ണ മാതാജി, ചൗവരി കഴിക്കാൻ പറ്റില്ലേ? ഹരേ കൃഷ്ണ. ചൗവരി കഴിക്കാൻ പറ്റുമോ? എല്ലാവരും ഏകാദശി വ്രതം നോൽക്കാനായിട്ട് ശ്രമിക്കുക നാളെ. ഹരേ കൃഷ്ണ മാതാജി, ചൗവരി കഴിക്കാൻ പറ്റുമോ?
മാതാജി പോകാനായിട്ട് ചൗവരി കഴിക്കാൻ പറ്റുമോ? ഇവിടെ സാബുദാന മാതാജി നമ്മുടെ ക്ലാസ് കഴിഞ്ഞിട്ട് അവസാനം ഡിസ്കസ് ചെയ്യാം കേട്ടോ. സംശയമൊക്കെ എല്ലാവരും മ്യൂട്ട് ചെയ്തിരിക്കൂ. ഇടയിൽ നിങ്ങൾ ചോദ്യങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ ക്ലാസ് അവസാനിപ്പിക്കാനായിട്ട് സാധിക്കില്ല. ഹരേ കൃഷ്ണ. അന്തരംഗ മാതാജി, ഞാൻ ലൈവ് കൊടുക്കാനായിട്ട് വന്നതാണ് മാതാജി. ഹരേ കൃഷ്ണ. ഓക്കെ ഓക്കെ മാതാജി, ഹരേ കൃഷ്ണ. അപ്പൊ ഞാൻ ഹോസ്റ്റ് ആവുകയാണേ മാതാജി. ഓക്കെ മാതാജി.